ഒരു ഞായറാഴ്ച പ്രാന്ത് കയറിയപ്പോഴേ ഞങ്ങളെല്ലാം കൂടി ഒരുങ്ങിക്കെട്ടി വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. എങ്ങോട്ടാണെന്നറിയാമോ? ചെറുകോൽപ്പുഴ. നമ്മുടെ വീടിനടുത്തുള്ള സ്ഥലമാണ്. അവിടെയാണ് എല്ലാ വർഷവും ഹിന്ദുമത പരിഷത്ത് നടക്കുന്നത്. ഈ ആറിൻ്റെ തീരത്ത് വെച്ചാണ്. ഈ വർഷത്തേത് കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ ചുമ്മാ അവിടെയൊക്കെ പോയി നിന്ന് കാറ്റൊക്കെ കൊണ്ട് പോയി ഒരു ചായയും ബജിയൊക്കെ കഴിച്ചിട്ട് ആറിൻ്റെ തീരത്ത് പോയി ഇരിക്കാമെന്ന് വിചാരിച്ച്. വെള്ളമെല്ലാം താണ് തെളിഞ്ഞ് കണ്ണാടി പോലെ കിടക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ ചെല്ലുന്ന അറിഞ്ഞുകൊണ്ട് ഞങ്ങളെ കാത്ത് നിൽക്കുന്ന ആളിനെ കണ്ടോ, ഒരു ഗജവീരൻ. പിന്നെ കുഞ്ഞുങ്ങൾ കുറേ നേരം അവിടെ എല്ലാം ഓടിക്കളിച്ച് അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ആറന്മുള വള്ളസദ്യയുടെ ആ പള്ളിയോടം. പിന്നെ ഞങ്ങൾ അതൊക്കെ കണ്ട് ഞങ്ങളും ആ വെള്ളത്തിലൊക്കെ ഇറങ്ങി കുറേ നേരം. ഭയങ്കര കുളിരുള്ള വെള്ളമായിരുന്നു. നല്ല മനസ്സിനും കൂടെ അങ്ങ് ഭയങ്കര കുളിർമ തോന്നി കേട്ടോ. പിന്നെ അതേ ഒരു കുഞ്ഞ് കളിക്കുന്ന കണ്ടോ, ഒരു കൊച്ചു കുഞ്ഞ് ഓടിക്കളിക്കുന്ന കണ്ടോ. 2 പിള്ളേരുടെ അപ്പനാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എൻ്റെ ആങ്ങളെ കേട്ടോ. പിന്നെ ജാനിക്കുട്ടി വന്ന വരവും പോകുന്ന പോക്കും നിങ്ങൾ കണ്ടോണം. കുഞ്ഞോൻ്റെ ടർക്കി ഉള്ളത് കൊണ്ട് നാണം മറിച്ചവൾ രക്ഷപ്പെട്ടു.